കേക്ക് കട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് ഇപ്പൊ അൺബോക്സ് ചെയ്യാനിരിക്കുന്നത്. അങ്ങനെ ഒരു അടിപൊളി ബർത്ത്ഡേ പാർട്ടി ഒക്കെ കഴിഞ്ഞ് നമ്മൾ നൈറ്റ് ഫുഡൊക്കെ കഴിച്ച് എല്ലാരും ഒന്ന് ഇരിക്കുമ്പോഴാണ് സുനി എനിക്ക് ഇപ്പൊ തന്നെ തോന്നുന്ന നോക്കണം നിങ്ങൾ എന്താ തന്നത്. അപ്പൊ ഓക്കെ, ഒരു വീഡിയോ എടുക്കാൻ നമുക്കൊരു മെമ്മറി അല്ലേ. അപ്പോ എവിടെ നിന്ന് തുടങ്ങും? വീഡിയോയിൽ ഒരു ചെറിയ അതിഥി ഉണ്ട്, ഒളിച്ചും പാത്ത് കളിച്ചോണ്ടിരിക്കുന്നു തുടങ്ങിക്കും. അപ്പൊ ഈ റിങ് ഷിനാജി കാക്കയും സുമി ആന്റിയും തന്നാണ്, അതിന്റെ കവറാണ് തന്നല്ലേ. ഓക്കെ, അപ്പൊ ഒരെണ്ണം മാറ്റാലോ. അടുത്തത് ഈ ഒരു പ്രിറ്റി സ്റ്റഡ്, നല്ല ക്യൂട്ട് സ്റ്റാർ സ്റ്റഡ്. നല്ല കിടലും റിങ്ങും നല്ല അടിപൊളി സ്റ്റഡും കിട്ടി. പിന്നെ പൊളി പെർഫ്യൂം ഞാൻ എടുത്തിട്ടുണ്ടല്ലോ നിനക്ക്, അല്ല ഉമ്മിച്ചിട്ടോ അല്ലേ. സോറി, പെട്ടെന്ന് ഞാനത് സെലക്ട് ചെയ്ത് ഞാനത് സെലക്ട് ചെയ്തു, അതുകൊണ്ട് അടുത്തത് ഇന്നലെ നമ്മള് ഷോപ്പിംഗ് പോയായിരുന്നു, അപ്പൊ കുറച്ച് ഐറ്റംസ് അവിടെ അവളുടെ ഇഷ്ടത്തിന് മേടിച്ചു. സെറ്റാണ് ഇയറിംഗ് സിൽവർ അല്ലേ. ഇതിൽ സ്റ്റഡ്സും ഉണ്ട്. സ്റ്റഡ്സിനോടും ഇഷ്ടമാണ്, ഇങ്ങനത്തെ റിങ്സ് ഇഷ്ടമോ? പിന്നെ ഈ ഒരു ക്രഞ്ച് ക്ലിപ്പ്, ക്രാബ് ക്ലിപ്പ്, അടിപൊളി. എന്താ ഫ്ലോറൽ. നെക്സ്റ്റ് നെയിൽ പെയിന്റ് ഷേഡ്സ്. ഇത് നമ്മ ബില്ലിംഗ് ഡാറ്റ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ലാസ്റ്റ് മൊമെന്റിൽ കൈ കിട്ടുന്ന ഷേഡൊക്കെ അവളുടെ റൂം, അവളുടെ സാധനങ്ങൾ, അങ്ങനെ ഒരു കോൺസെപ്റ്റ് അവൾക്ക് ഇഷ്ടം. അത് കഴിഞ്ഞ അടുത്തും കഴിഞ്ഞു മാറ്റിക്കോ. ഓക്കെ, ഡിസ്കവറാ ഞാൻ സെലക്ട് ചെയ്യാം. സെലക്ട് ചെയ്ത ആളല്ലേ, അങ്ങോട്ടും അത് കറക്റ്റ് അല്ലേ. സുനുവിനെ അറിയാം നന്നായിട്ട്, അത് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. ഇങ്ങനെ ആ പിന്നെ അപ്പൊ മറ്റേ ഞാനല്ലല്ലോ സെലക്ട് ചെയ്ത്, ഏത് രാജാണ്. തിരിച്ചുവിടി കേട്ടല്ലേ. ഞാൻ പണ്ടൊരു ഫാനായിരുന്നു. എന്താണ് അവിടെ എന്താണ് അതും സെലക്ട് ചെയ്ത് ഞാനാണ്. അല്ല അല്ല, സെലക്ട് ചെയ്ത് കൂടെ പറയണമല്ലോ ആറ് സെലക്ഷൻ ആണെന്ന്. ആ മൈക്ക് ഓക്കെ, സെലക്ഷൻ ഞാനാണ് അതിൻ്റെ അത്.
ഉള്ളതിൽ ഏറ്റവും നല്ല ക്യൂട്ട് ആയിട്ട് നോക്കി. പക്ഷെ നീ പറഞ്ഞാണ് സെലക്ട് ചെയ്തത്, നീ തന്നെയാണ് അതെന്നെ പറ സെലക്ട് ചെയ്ത് നീ തന്നെയാണെന്ന് പറഞ്ഞു. ആ നീ പറഞ്ഞാണ് സെലക്ട് ചെയ്ത് നീ തന്നെയാണെന്ന് പറഞ്ഞു. ആ പിന്നെ അത് അപായതായില്ലെന്ന് പറഞ്ഞത് ഈ മിററ് കാണിച്ചോണ്ടിരിക്കുന്ന ടൈമില് എബ്രു അവിടെ ചെറിയൊരു കുരുത്തൊക്കെ ഒപ്പിച്ച് കാല് ചെറുതായിട്ടൊന്ന് മുറിഞ്ഞിട്ടുണ്ട്. ആ മുറിഞ്ഞിട്ട് ചോരയൊക്കെ വന്ന് ഇപ്പൊ ഞങ്ങൾ എല്ലാരും കൂടെ ഒടിച്ചെന്ന് ബാൻഡേജ് ഒക്കെ ഒട്ടിച്ച് ഇപ്പൊ മഷു ഇപ്പൊ അവൻ എടുത്തുണ്ട് അവിടെ ടീവിന്റെ മുമ്പിൽ ഇരിക്കുന്നുണ്ട്. ഓക്കെ അപ്പൊ മഷു അപ്പൊ അങ്ങോട്ട് പോയി, അപ്പൊ ബാക്കി നിങ്ങൾ കണ്ടിന്യൂ ചെയ്യും. എനിക്കിത് വേണമെന്നുണ്ടായിരുന്നു, ഹെയർ കേൾ ചെയ്യാൻ വേണമെന്നുണ്ടായിരുന്നു. എവിടെ ഉണ്ടല്ലോ ഇങ്ങനെ വെക്കും ഓവർനൈറ്റ്. ഇതും ഈ ഒരു ആഗ്രഹമായിരുന്നു പറഞ്ഞിരുന്നത്. അങ്ങനെ പലതര ആഗ്രഹങ്ങൾ മിനുസോയിലുണ്ട്. സുനുവിന്റെ മിനിയുണ്ട്, അതിനൊരു ഒരു ഒരു 2% ആണ് എടുത്തത് അല്ലേ? എത്ര ദിവസം എടുത്തിട്ടുണ്ടാവും? പക്ഷേ ഞാൻ പിന്നെ എന്നിട്ട് നിക്കണായിരുന്നു കൊറേ. എന്നുവെച്ചാല് സുനി പറയണത് എനിക്ക് ഓരോരോ ഡയറക്റ്റ് പഠിക്കാന്ന്. ഓക്കെ തീർന്നല്ലോ കവർ കാലിയായി, കവർ കാലിയായി, കുഴപ്പമില്ല. ഇനി ഉണ്ടല്ലോ, നേരിട്ട് എടുക്കാം. ക്യൂട്ട് പിങ്ക് നല്ല ഉണ്ട്. തുറന്നുറക്കാൻ പറ്റിയ പൗച്ചുകള് റിംഗ്സ് ഒക്കെ ഇട്ട് വെക്കാന്ന് പറഞ്ഞിട്ട് സ്റ്റോറേജ് ബോക്സ് റിംഗ്സ് എന്തെങ്കിലും എന്തൊക്കെ ഉണ്ടാക്ക. ഇതും ഈ ഒരു പോർഷൻ തുറക്കാൻ പോകണം. ഇതെല്ലാം കൂടി എടുക്കാലോ? അതുകൊണ്ട് ഒന്ന് എടുക്കണം. ഇത് ഫേസ് മാസ്ക് റൈസിന്റെ കളർ. നെക്സ്റ്റ് ഇത് ഇതെടുക്കാം. പെർഫ്യൂം ഡാഡ പറഞ്ഞല്ലേ, നല്ല പെർഫ്യൂമാണ്, നല്ല സ്മെൽ, നല്ല സ്മെൽ ഉണ്ടായിരുന്നു, നല്ല പിങ്കിഷ് ആയിട്ട് ഒരു ഫ്ലോറൽ മണമാണല്ലേ. പിന്നെ ടെസ്റ്റ് നോക്കാം. എന്താ അവള് മണത്തിട്ടില്ലല്ലോ. ഞാൻ ഉദ്ദേശിച്ചത് ക്രിസ്റ്റിനാണ് ഉദ്ദേശിച്ചത്. നെക്സ്റ്റ് പപ്പായ ഫേഷ്യൽ മാസ്ക്. വേണ്ട എടുക്കണ്ട, വെറുതെ എന്തിനാ ഹാൻഡ് ക്രീം ഒക്കെ എടുക്കണേ, ഞാൻ എടുക്കാറില്ല എപ്പോഴും ഇങ്ങനെ ഹാൻഡ് ക്രീം അങ്ങനെ പറയാം, അങ്ങനെ അതുകൊണ്ട് ഞാൻ ഹാൻഡ് ക്രീം നോക്കിയത്. പ്രീ കവർ കഴിഞ്ഞു, കാലി ഇനി മഷിമിന്റെ ഒക്കെയുള്ള സാധനങ്ങൾ മഷു ഓരോന്ന് ഇങ്ങനെ കൊടുത്ത് കൊടുത്തുണ്ടിക്കുമ്പോ ഞാൻ ഇങ്ങനെ കവർ നോക്കണായിരുന്നേ, തീരണില്ലേന്ന്. അപ്പൊ ഫസ്റ്റ് കവറിനെടുത്ത് ഇത് അടിപൊളി സാധനം. ഇത് എനിക്ക് വേണമെന്നുണ്ടായിരുന്നു. മസ്കര ആണ്, ഇത് ടു ഫേസ് ബ്രാൻഡിന്റെ. ടു ഫേസ് ഉണ്ട് മസ്കര, ടു ഫേസിന്റെ, ടു ഫേസ് ബ്രാൻഡ്. അടിപൊളി മസ്കര, എനിക്ക് ഭയങ്കര ഇഷ്ടായതാ. പിള്ളേരെന്താ എനിക്ക് പോലെ അറിഞ്ഞൂടാ.
പിള്ളേരൊക്കെ എന്തോ എംബ്രുവിന്റെ ലിപ് ക്രയോൺ ഇതുവരെ കാണുന്നുണ്ടായിരുന്നു. ക്രയോൺ ലിപ് ക്രയോൺ ക്രയോൺ എടുത്ത് ക്രയോൺ തന്നെ ഞാൻ കുറെ ഇത്ര ഉണ്ടാവുന്ന ഉദ്ദേശിച്ച ഫോട്ടോയിലൊക്കെ ഞാൻ പറഞ്ഞില്ലേ ഇത് ട്രൈ ചെയ്യണം. ആ ഇത്ര ഉണ്ട് തടിയുണ്ട് അവർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു സൈസ് ന്യൂഡ് കളറാണ്. ഇതിലോട്ട് തന്നെ വെച്ചല്ലേ. മഷ്മിന്റെ അടുത്ത് പറഞ്ഞായിരുന്നേ ചെറിയ ചെറിയ സാധനങ്ങളാണ് അധികം എക്സ്പെക്ട് ചെയ്യണ്ടെന്ന്. ചെറിയ ക്യൂട്ട് കേട്ടോ അതിന്റെ പാക്കേജിങ് തന്നെ. എസ്റ്റീ ലോഡർ നമ്മളൊക്കെ ചെറുപ്പത്തിൽ എന്താ വെച്ചത് നൈറ്റ് ടൈം റെസ്ക്യൂ ലിപ് ഓയിൽ സിറം. ആ എനിക്കാണ് ഇത് വേണ്ടത്. ഞാൻ ഈ ലിപ്സ്റ്റിക് ഇട്ടിട്ട് ഭയങ്കര ഡാർക്കായിരുന്നു. അപ്പൊ ഞാൻ നൈറ്റ് ഇട്ട് കിടക്കാം. നോക്കട്ടെ നോക്കട്ടെ ഇല്ല എന്റെ എല്ലാ സി സി അവളെ അടിക്കാറുണ്ട്. അവളുടെ എല്ലാം ഞാൻ സി സി അടിക്കും. ആ കൊള്ളാം ഇത് ഞാനാ ട്രൈ ചെയ്ത് നോക്കണ്ട. ചുണ്ടൊക്കെ എനിക്ക് നല്ല ലിപ്സ്റ്റിക് ഇട്ട് ഡാർക്കായിരുന്നു. നിനക്ക് കുഴപ്പമില്ല. അപ്പൊ എസ്റ്റിലോട് ഇത് ക്യൂട്ടല്ലേ. ഇതിനൊരു ഓർഗനൈസർ വേണം. ഇത് ഞാൻ വേണം വേണം പറഞ്ഞിരുന്ന സാധനമാണ് പറഞ്ഞത്. ലിപ് മാസ്ക് ആണ് ഞാൻ പറഞ്ഞില്ലേ മറ്റേ പ്രൊണൗൺസിയേഷൻ എനിക്ക് അത്ര ഷുവറല്ല. ലനേഷിന്റെ അത്ര ഷുവറല്ല. ലിപ് സ്ലീപ്പിംഗ് മാസ്ക് ഇത് നല്ലതാണ്. എനിക്ക് വേണമെന്നുണ്ടായിരുന്നു. നല്ല ഒരു സ്ട്രോബെറി ബെറി ഒരു ഐ ഷാഡോ പാലറ്റ് ഉണ്ട്. അത് നമ്മളിങ്ങനെ ട്രിപ്പിന് പോയപ്പോ ബാഗിൽ വെച്ചപ്പോ അതിങ്ങനെ ചില ഷെയ്ഡ്സ് അത് പൊട്ടി. ഡേ ഡ്രീമിംഗ് ഡേ ഡ്രീമിംഗ് പകൽ സ്വപ്നം ക്യൂട്ടായിട്ട് അത്യാവശ്യം ഉപയോഗിക്കുന്ന ഷെയ്ഡ്സ് ഇതിൽ ഏതായിരിക്കും നോക്കട്ടെ. എനിക്ക് തോന്നണ ഇത് കൂടുതൽ യൂസ് ചെയ്യണ ഷെയ്ഡ്. ഞാൻ കൂടുതൽ യൂസ് ചെയ്യണ ഷെയ്ഡ് ഞാൻ കാണിച്ചതന്നെ ഇത് തന്നെയാണ്. എന്നാലും ഒരു ഈ ഗിൽട്ടർ ഇല്ലാതെ തന്നെയാണെങ്കിൽ ഇത് തന്നെ യൂസ് ചെയ്തതിന്റെ ഒരു ലൈറ്റ് ഷെയ്ഡ് പിടിക്കല്ലേ. ഓക്കെ അങ്ങനത്തെ ബ്രാൻഡാണ്. പ്രൊണൗൺസിയേഷൻ അറിഞ്ഞൂടാ. ഇതാണ് ഞാൻ കാണിച്ചത് ബ്ലഷ് ആണ്. സ്റ്റിക്ക് ബ്ലഷ്
ബിവർലി ഹിൽസ്, അനസ്തേഷ്യ ബിവർലി ഹിൽസ്. പിങ്ക് നോക്കി പീസ് നോക്കി, പിന്നെ പിങ്ക് ഓൾറെഡി നിനക്ക് ഉള്ളതുകൊണ്ടിട്ട് അപ്പൊ പീസ് കളർ എടുക്കാൻ വിചാരിച്ചു. അതിന്റെ ആ ബ്ലെൻഡ് ചെയ്യാൻ വേണ്ടിയുള്ള ഇതും ഇപ്പുറ സൈഡ് ഉണ്ട്. എന്റെ മോളെ അങ്ങനെ നശിപ്പിക്കില്ല, പെട്ടെന്നൊന്നും പല കയറി പല സാധനങ്ങളും ഉണ്ട് വർഷങ്ങളായിട്ട്. അതാണ് എല്ലാ വർഷങ്ങളായിട്ട് കറക്റ്റ്. നെക്സ്റ്റ് സെയിം ബ്രാൻഡിന്റെ ബ്രോ ഡിസൈനർ, അതായത് ഐബ്രോ പെൻസിൽ അനസ്തേഷ്യ ബിവർലി ഹിൽസ് ബ്രോ ഡിഫൈനർ 2000 years കഴിഞ്ഞ് ആഫ്റ്റർ അങ്ങനെ ഒരു കോംപ്ലീറ്റ് കാണിക്കാം. ആഫ്റ്റർ എന്താ 1 year എന്താ പറയല്ലോ, എന്താ പറയണം കോമഡിക്ക് ഇങ്ങനെ ഇടൂല്ലേ, ആഫ്റ്റർ 2000 years ഒരു സ്ലാൻഡിങ് ആയിട്ടുള്ള ശരിയാണ്, മറ്റേ ഒരു സ്ലാൻഡിങ് അല്ല ട്രയാങ്കിൾ ഷേപ്പ്, അതാകുമ്പോ കറക്റ്റ് ഇങ്ങനെ അത്യാവശ്യമാണ്. ഓ വന്നു വന്നു, ഞങ്ങൾ ഇവിടെ ഉറക്കുന്നു ചാവണ പോലെ ഇരിക്കണം. ഭയങ്കര ചെറിയ സാധനങ്ങളായി പോയി എല്ലാം സുനീന, ഇതൊക്കെ എനിക്ക് ഒന്നും കൂടെ ഉള്ളു അതന്നെ അവക്ക്. ഇത് ഞാൻ മേടിച്ചു സാധനങ്ങളാണ് ലാസ്റ്റ് പറഞ്ഞു അല്ലേ വീട്ടിൽ പറഞ്ഞായിരുന്നു ഞാൻ, അത് അതിലോണ്ട് മഷം അങ്ങോട്ട് പോയെന്ന് പറഞ്ഞല്ലേ. ആ അണ്ട് ഇത് മാറ്റിയാ ബാൻഡേഡ് ബ്യൂട്ടിന്റെ വേറൊരു ഷേഡ് ലിപ് ക്രയോൺ രണ്ട് ഷെയ്ഡും കൊള്ളാട്ടാ ടൈപ്പ്, നശിപ്പിക്കണത് പൊട്ടിച്ചിട്ട് എനിക്ക് എല്ലാം പൊടിച്ച് പൊടിച്ച് കുറെ സാധനങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ വെച്ചാ കൊറേ തിരിച്ച് കവറിലാക്കി കൊറേ സാധനങ്ങൾ ഇപ്രാവശ്യം. അത് ഓൾറെഡി നമ്മ വീഡിയോ മസിന്റെ ചാനലില് വീഡിയോ അതെ, പിന്നെ സൈക്കിള് ഗിഫ്റ്റ് ചെയ്ത ഡാഡ പുറത്തുണ്ട്. ഞാൻ പറഞ്ഞു ഞാൻ സെലക്ട് ചെയ്യല്ലത് പറഞ്ഞു, നീയാണ് സെലക്ട് ചെയ്ത് നീയാണ് പറഞ്ഞത്, നീ എന്ത് പറയുന്നൊക്കെ വേണ്ടി. സുനുവിന് ഇപ്പോഴും എന്നെ അറിയാം, അവളെക്കാളും ഈ ക്യൂട്ട് ഐറ്റംസ് എനിക്ക് മേടിക്കാനാണെങ്കിൽ ഞാൻ പറയൂ വേണ്ട, ഞാൻ ഇപ്പൊ ഇത്ര വലുതല്ലേ. അപ്പൊ അവൾ പറയൂ എന്നെക്കാളും ക്യൂട്ട് ക്രേസ് മഷുമിക്കാണ്, ബിക്കോസ് എനിക്ക് പിങ്ക് ക്യൂട്ട് തിങ്സ് പേസ്റ്റൽ കളേഴ്സ് ഒക്കെ, ആക്ച്വലി പ്രൊണൗൺസിയേഷൻ പാസ്റ്റൽ എന്നാണ്, പക്ഷെ അങ്ങനെ കൊറേ വേർഡ്സ് ഉണ്ട് നമ്മ ഇന്ത്യൻസ് അങ്ങനെ പറയണ കൊറേ വേർഡ്സ് ഉണ്ട്, പക്ഷെ നമുക്ക് അറിയാമെങ്കിലും സുനിന്റെ ബർത്ത്ഡേ എന്തായാലും നമ്മൾ അടിച്ചു പൊളിച്ച് സോ സാറ്റിസ്ഫൈഡ്. ഉമ്മച്ചക്ക് ഗിഫ്റ്റ് കൊടുത്താലേ അതിനകത്ത് ഉമ്മച്ചക്ക് ഗിഫ്റ്റ് ചെയ്താൽ ഉമ്മച്ചക്ക്.
ഞാൻ ഉദ്ദേശം മനസ്സിലായില്ലേ അല്ല എനിക്ക് ഏറ്റവും നല്ലതേ മേടിച്ചിട്ടുള്ളൂ ഗൈസ് എല്ലാം പറഞ്ഞു അറിയാത്തൊരു ബ്രാൻഡ് ഡിഫറെന്റ് ഷെയ്ഡ് എടുത്ത നീ പറഞ്ഞില്ലേ നിനക്ക് ബ്ലഷ് പിങ്ക് കണ്ട് കണ്ട് മടുത്ത പശുമി നല്ല പീച്ചി നല്ല ക്രീമായിട്ട് അടിപൊളിയാ ഇത് ട്രൈ ചെയ്ത് നോക്കണം എപ്പോഴെങ്കിലും ഇതെല്ലാം ഞാൻ ഇങ്ങനെ പറയാൻ നൈറ്റ് റിപ്പയറിന് ഒരു വേറെ ബ്രാൻഡിന്റെ ഒരു ഐറ്റം കാണിച്ച ബേബി പറഞ്ഞു ലനീഷിന്റെ എടുക്കണ്ട ലിപ് മാസ്ക് മറ്റേത് എടു ലിപ്പിന് നല്ലതാണ് പക്ഷെ ഞാൻ അത് എടുത്തില്ല എനിക്ക് കളിച്ചു കൊടുത്താ ഞാൻ പറയണേക്കിരിച്ചുടി എവിടെ എനിക്ക് നീ എന്തൊക്കെയാണ് പറഞ്ഞിട്ട് ഉന്തം വൈറ്റ് പൂടും മതി ഇത് പിടിച്ചില്ലെങ്കിൽ ഇവിടെ വരുന്നത് ഒന്നും കാണിച്ചില്ല മോ വൈറ്റ് പൂട് കഴിഞ്ഞ അൺബോക്സിങ് ചെയ്ത് കഴിഞ്ഞു മഷ്മിക്ക് ഭയങ്കര ഇങ്ങനെ ചെറുതായിട്ടുള്ള സാധനങ്ങള് അത് എക്സ്പെക്ട് ചെയ്യണമെന്നൊക്കെ പറഞ്ഞു അതായത് ചെറുതായിട്ടുള്ള സാധനം കല്യാണം കേട്ടോ വലിയ കല്യാണം വെറുതെ ഇരിക്കുമ്പോഴൊക്കെ പറയൂ അടിപൊളിയല്ലേ മഷ്മിണ്ട കൊറേ വെറുതെ എന്നെ കാണിച്ചു ഇപ്പൊ വീട്ടോ പിന്നെ നമുക്ക് കഥ പറയണ്ട ഇതുപോലെ പറഞ്ഞായിരുന്നു ഹെഡ്ഫോണിന്റെ കഥ എനിക്ക് വയർലെസിന്റെ ഹെഡ്ഫോൺ വേണം അത് മേടിക്കുന്നത് കൊള്ളായിരിക്കും പിന്നെ അപ്പൊ ഇതുപോലെ ബഷിനോട് പറഞ്ഞു അവളിങ്ങനെ വേണോന്ന് പറഞ്ഞായിരുന്നു അപ്പൊ ബഷി ചോദിച്ചു നിനക്ക് വയർലെസിന്റെ ഹെഡ്ഫോൺ വേണം അപ്പൊ അറിയാൻ വേണ്ടി സോണിയുടെ ഓൾറെഡി ഇവിടെ നല്ല ഹെഡ്ഫോൺ സോണിയുടെ ഉണ്ട് വയർലെസ് അല്ല അത് വയർ കട്ട് ചെയ്ത് തുടങ്ങിയ മതി അവക്ക് ഇപ്പൊ ഭയങ്കര ആഗ്രഹം വയർലെസ് ആവും ഓക്കേ അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം ബൈ ബൈ.